ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ചിക്കൻ താവ പിസ്സയുമായിട്ടാണ്. ഓവനൊന്നുമില്ലാതെ താവ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഒരു പിസ്സ തയ്യാറാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതിന് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിവിടെ ഒരു കപ്പിൽ ഇളം ചൂടുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് കൂടി ചേർക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നല്ലോണം കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല മാവ് രൂപത്തിൽ കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളം തന്നെയാണ് അതിന് യൂസ് ചെയ്തത്. നമുക്ക് ചപ്പാത്തി രൂപത്തിൽ ടൈറ്റിൽ കുഴച്ചെടുക്കാൻ പാടില്ല, കുറച്ച് ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ. നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കത് 2 മണിക്കൂറോളം ഒന്ന് അടച്ചു വെക്കാം. ഇതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഷീറ്റ് ചീസസ് ആണ് കിട്ടിയത്, അതുകൊണ്ട് ചെറിയ പീസസായി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്, ചെറിയ പീസസായി ചിക്കിയിട്ടതാണ്. പിന്നെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കവും കുക്കുംബറും റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം, കാരണം അത് മാവ് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ യൂസ് ചെയ്യാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ലോണം സെറ്റ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം തടിയിൽ തന്നെ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലോണം നേർത്ത് പോകാനും പാടില്ല, നല്ല തടി ആവാനും പാടില്ല. ശേഷം അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് വെച്ചൊന്ന് ഫില്ല് ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് ഷീറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ശേഷം ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗാർണിഷിന് റെഡിയാക്കി വെച്ച കുക്കുംബറും ക്യാപ്സിക്കം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. നല്ല സ്പൈസി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പെപ്പർ പൗഡർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. അതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കാം.
ഓക്കെ, അതിന് മുകളിലായിട്ട് നമുക്ക് വീണ്ടും ചീസ് തന്നെ വെച്ച് ഫിൽ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ലെയർ നമുക്ക് ടൊമാറ്റോ സോസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ബേക്കിംഗ് പ്രോസസ്സിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു അടപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം പാനിൻ്റെ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ഹീറ്റ് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എന്തെങ്കിലും അടപ്പ് പോലത്തെ വെക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, അടപ്പ് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാൻ എടുത്ത് വെക്കാം. ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ തന്നെ നമുക്കൊരു ക്യാപ്സിക്കം ഒക്കെ ബേക്ക് ചെയ്തൊരു സ്മെല്ല് വരും. ജസ്റ്റ് ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് നോക്കാം ബേക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇവിടെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി സെർവ് ചെയ്യാം. നമ്മളെ സ്പൈസി യമ്മി ടേസ്റ്റി താവ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.